വില കൂട്ടുവാണെങ്കിൽ ഇങ്ങനെ വില കൂട്ടണം. എന്താ കേൾക്കുമ്പോൾ തന്നെ എന്തായാലും എല്ലാവരും വില കൂട്ടുകയാണല്ലോ. പിന്നെ എന്തിനാ റെയിൽവേ സ്റ്റേഷനിലെ ഭക്ഷണശാലകൾ മാത്രം വില കൂട്ടാതിരിക്കുന്നത്? കൂട്ടി. ഒരു പഴംപൊരി കിട്ടണമെങ്കിൽ 20 രൂപയും ഊണിന് 95 രൂപയും നൽകണം. ഇങ്ങനെയുണ്ട്. നമ്മുടെ ഇവിടെ ചായക്കടയിൽ 10 രൂപയേ ഉള്ളൂ, ഊണിന് 50 രൂപ. റെയിൽവേ സ്റ്റേഷനിലെ ഭക്ഷണശാല പിന്നെ 5 സ്റ്റാർ കാറ്റഗറിയിലാണല്ലോ. ബാക്കി സാധനങ്ങളുടെ വില കൂടി പറയാം. 13 രൂപയുടെ പഴംപൊരിയാണ് കേട്ടോ 20 ആക്കിയത്. ചോറിന് 55 അത് 90 മുട്ടക്കറി 32 50 കടലക്കറി 28 40 പരിപ്പൂട, ഉഴുന്നുവട, സമൂസ എന്നിവ സെറ്റിന് 17 ഇപ്പൊ 25 മുട്ട ബിരിയാണിക്ക് 80 വെജിറ്റബിൾ ബിരിയാണിക്ക് 70 ഒക്കെ ആക്കി. എങ്ങനെയുണ്ട്? അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ഭക്ഷണം കഴിപ്പും മുട്ടി. ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് ഇലയെ പൊതിഞ്ഞുകൊണ്ട് പോവുക, കഴിക്കുക. അല്ലാണ്ട് മുട്ടക്കറിയൊക്കെ ഈ പൈസയ്ക്ക് പഴംപൊരിയൊക്കെ ഈ പൈസ മേടിച്ച് കഴിക്കാൻ പറ്റുമോ മനുഷ്യന്മാർക്ക്?